പരേതരായ ആളുകളുടെ പരലോക ഗുണത്തിന് വേണ്ടി വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന പതിവ് മുസ്ലിം ലോകത്ത് മുമ്പേ ഉള്ളതും പ്രചുര പ്രചാരണം നേടിയതുമാണ്. ഈ വിഷയത്തിൽ മുസ്ലിം പാരമ്പര്യവും ഇസ്ലാമിക അടിസ്ഥാനങ്ങളുമെല്ലാം വിശദീകരിച്ച് മഹാന്മാരായ അയിമ്മത്ത് അവരുടെ ഗ്രന്ഥങ്ങളിൽ വിവിധ സ്ഥലങ്ങളിൽ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹുവിൻ്റെ ശർഹു സുദൂർ ബിശാഹിഹാലിൽ മൗത്ത വൽ ഖുബൂർ എന്ന ഗ്രന്ഥത്തിൽ മുസ്ലിം ലോകത്ത് ഈ ഖുർആൻ പാരായണം ചെയ്യുന്ന മരണപ്പെട്ടവർക്ക് വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്ന പതിവ് കാലങ്ങളായി നിലനിൽക്കുന്നതാണെന്ന് പറയുന്ന ഉദ്ധരണി നമുക്ക് കാണാൻ കഴിയും. ഞാൻ പറഞ്ഞു തരുന്നത് അതൊന്നുമല്ല. ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ, പരേതർക്ക് വേണ്ടി നമ്മൾ മരിച്ച വീട്ടിൽ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ ചില സ്ഥലത്തൊക്കെ നമ്മൾ കണ്ടുവരുന്ന ഒന്നാണ്, മയ്യിത്ത് കുളിപ്പിക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഖുർആൻ പാരായണം നിർത്തും. പിന്നെ നേരത്തെ ഖുർആൻ ഓതിയിരുന്നവർ, ഖുർആൻ ഓതാൻ വേണ്ടി പ്രത്യേകം വന്നിരിക്കുന്ന മുത്താലിമുകളുണ്ടാകും, അല്ലാത്ത ആളുകളുണ്ടാവും, അവരോതിക്കൊണ്ടിരിക്കുന്ന ഒത്തൊക്കെ നിർത്തി പിന്നെ ദിക്റും എല്ലാം നിർത്തിവെച്ച് പിന്നെ സംസാരമാണ് അവിടെ കാര്യമായി ഉണ്ടാകുക. മയ്യത്തിനെ കുളിപ്പിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഖുർആൻ ഓതങ്ങ് നിർത്തും. അങ്ങനെ ഒരു ആചാരം. സത്യത്തിൽ ഇസ്ലാമികമായി ഇതിനെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? അതായത് ഖുർആൻ മയ്യത്തിനെ വേണ്ടി ഖുർആൻ പാരായണം ചെയ്യുന്നവർ മയ്യത്തിനെ കുളിപ്പിക്കാൻ എടുത്തു വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആരും ഓതുകയോ ചൊല്ലുകയോ ഒന്നും വേണ്ട. അതിനുശേഷം കുളിപ്പിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ മയ്യത്തിന് വേണ്ടി ചൊല്ലുന്നതും ചെയ്യുന്നതും മയ്യത്തിന് ഉപകാരപ്പെടൂല എന്നോ അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നോ നിയമോ അങ്ങനെ എന്തെങ്കിലും ഇസ്ലാമികമായി ഉണ്ടോ എന്നാണ്. ഇത് സംബന്ധമായി പണ്ഡിതന്മാരോട് ചോദിച്ചപ്പോൾ അവരുടെ മറുപടി, അത്തരത്തിൽ അങ്ങനെ ഒരാചാരം ഇല്ല. മയ്യത്തിന് വേണ്ടി ഇമാം റമ്ലി റളിയല്ലാഹു അൻഹു നിഹായിൽ പറയുന്നുണ്ട്, ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടി മയ്യത്തിൻ്റെ സംസ്കരണങ്ങൾ, കുളിപ്പിക്കലും കഫൻ ചെയ്യലും കബറടക്കലും ഇതൊക്കെ വൈകിപ്പിക്കുന്നത് ശരിയല്ല. ഒരാൾ മരിച്ചാൽ എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങളൊക്കെ ചെയ്ത് അയാളെ മറമാടുകയാണ് വേണ്ടത്. അതുവരെയുള്ള സമയങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യാം. ഈ കാര്യം പിന്നെ ആ ഖുർആൻ പാരായണത്തിന് വേണ്ടി മയ്യത്ത് സംസ്കരണം വൈകിപ്പിക്കേണ്ടതില്ല എന്ന് ഇമാം റംലി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഭാഗത്ത് എനിഹായിയുടെ ഹാഷിയയിൽ ഹരീഷ് ഇബ്രാഹിം ലിസി പറയുന്നത് കാണാം. ഈ പറഞ്ഞതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, മയ്യത്തിനെ കുളിപ്പിക്കാൻ വേണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളെ വെച്ച് ബാക്കിയുള്ള ആളുകൾ പിന്നെ ഖുർആൻ പാരായണത്തിലും മറ്റു ദിക്റിലും ഒക്കെ ആയി സമയം ചെലവഴിക്കണം എന്നാണ്. അപ്പോൾ ബാക്കിയുള്ള ആളുകൾ മയ്യത്തിനെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാക്കിയുള്ള ആളുകൾക്ക് ഇത്തരം സൽക്കർമ്മങ്ങൾ ചെയ്യാമെന്ന് അലീഷ് ഇബ്രാഹിം ലസ്സിനി ആയുടെ ഹാഷയിൽ പറയുന്നുണ്ട്. ആ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന കാര്യം, അങ്ങനെ മയ്യത്തിന് വേണ്ടി ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മയ്യത്തിനെ കുളിപ്പിക്കാൻ എടുത്തു വെച്ചു എന്നതുകൊണ്ട് ആ ഓത്തൊക്കെ നിർത്തണമെന്നോ അതിനുശേഷം ഓതിയ ഓത്ത് അത് മയ്യത്തിന് ഉപകാരപ്പെടില്ലെന്നോ അല്ലെങ്കിൽ ആ സമയത്തുള്ള പാരായണം വിരോധിക്കപ്പെട്ടതാണെന്നോ ഒന്നും ഒരു നിയമം ഇല്ല. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളെ വെച്ച് ബാക്കിയുള്ള ആളുകൾക്കൊക്കെ അവിടെ ഏറ്റവും നല്ലത് വീണ്ടും വിശുദ്ധ ഖുർആനുമായും മറ്റു ദിക്റുകളും ആയൊക്കെ അള്ളാഹുവിനോട് അടുക്കുന്ന സൽക്കർമ്മങ്ങൾ ചെയ്ത് അത് മുഖേന മയ്യത്തിൻ്റെ പരലോക വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതുമാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത സ്ഥലത്ത് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇറങ്ങുമെന്ന് പ്രത്യേകമായി വിശുദ്ധ ഖുർആനിൽ തന്നെ അക്കാര്യം വ്യക്തമായി വന്നിട്ടുണ്ട്. വൈദാ കുരി അൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു ലഅല്ലകും തുർഹമൂൻ. സദഖല്ലാഹുൽ അലീം.